പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്ത പങ്കുവയ്ക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ പ്രവാസികൾക്ക് നോർക്ക റൂട്ട്സ് മുഖേന നൽകുന്ന വിവിധ ധനസഹായ പദ്ധതികൾക്കായി ഓൺലൈനിൽ അപേക്ഷിക്കാം. വരുന്ന ശനിയാഴ്ച, അതായത് April 18 മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും. നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റായ www.norkaroots.org എന്നതിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരള പ്രവാസി കേരളീയ ക്ഷേമനിധി പെൻഷൻകാർക്ക് ഒറ്റത്തവണ സഹായമായി 1000 രൂപ ലഭിക്കും. കോവിഡ് പോസിറ്റീവായ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് 10000 രൂപ അടിയന്തര സഹായമായും ലഭിക്കും. സാന്ത്വന പദ്ധതിയിൽ ഇപ്പോൾ കോവിഡ്-19 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ രോഗം സ്ഥിരീകരിച്ചവർക്കും സാന്ത്വന സഹായ ചട്ടപ്രകാരം 10000 രൂപ വീതം ലഭിക്കും. വിദേശ രാജ്യത്ത് 2 അതിലധികമോ വർഷം തൊഴിലെടുത്ത ശേഷം മടങ്ങിയെത്തി 10 വർഷം കഴിയാത്ത പ്രവാസികൾക്കാണ് സാന്ത്വന പദ്ധതി പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്നത്. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നിന്നും സഹായം ലഭിക്കാത്തവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭ്യമാകൂ. 2020 ജനുവരി 1 അതിനുശേഷമോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തുകയും ലോക്ക്ഡൌൺ കാരണം തൊഴിലിടങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നവർക്കും 5000 രൂപ ധനസഹായം ലഭിക്കും. അവർക്ക് കാലാവധിയുള്ള പാസ്പോർട്ട്, വിസ എന്നിവ ഉണ്ടായിരിക്കണം. ഈ കാലയളവിൽ വിസയുടെ കാലാവധി അധികരിച്ചവർക്കും 5000 രൂപ ധനസഹായം ലഭിക്കും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് പേര്, വിലാസം, മൊബൈൽ നമ്പർ, പാസ്പോർട്ടിന്റെ 1-2 അഡ്രസ് പേജുകൾ, യാത്രാ വിവരമടങ്ങിയ പേജ്, പാസ്പോർട്ടിൽ 2020 ജനുവരി 1 ശേഷം അറൈവൽ രേഖപ്പെടുത്തിയ പേജ്, വിസ പേജ് അല്ലെങ്കിൽ വിസ കോപ്പി, അപേക്ഷകന്റെ ബാങ്ക് വിവരങ്ങൾ എന്നിവ അപ്ലോഡ് ചെയ്യണം. 5000 രൂപയുടെ ധനസഹായത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന ദിവസം April 30. പ്രവാസികൾ ആരും ഇപ്പോൾ നേരിട്ട് നോർക്ക ഓഫീസിൽ പോകേണ്ടതില്ല. ഓൺലൈനിലൂടെ മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപേക്ഷകൾ ലഭിച്ച ശേഷം നോർക്ക അധികാരികൾ വിളിക്കുന്ന മുറയ്ക്ക് മാത്രം ഓഫീസിൽ എത്തിയാൽ മതിയാകും. വിശദവിവരങ്ങൾ നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ 0471-277-0515 എന്ന നമ്പറിൽ വിളിക്കാം. ഇന്ത്യൻ സമയം 9 മുതൽ 6 വരെ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.